വെൽക്കം ടു മുബഷിറാസ് കിച്ചൺ. ഇന്ന് നമ്മൾ ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 500 ഗ്രാം ചിക്കനാണ്. നമുക്ക് മാഗ്നേറ്റ് ചെയ്തെടുക്കണം. അതിനു വേണ്ടി മസാല തയ്യാറാക്കാം. അതിന് വേണ്ടി മറ്റൊരു ബൗൾ എടുത്തിരിക്കുകയാണ് ഞാൻ. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 2.5 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പാകത്തിനുള്ള ഉപ്പാണ്. അത് ചിക്കന് എത്രയെന്ന് വെച്ചാൽ എടുക്കുന്നത് വെച്ചാൽ അതിന് പാകത്തിന് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇത്രയും മതിയാവും. ഇനി നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. അതില്ലെങ്കിൽ അതിന് പകരം വിനീഗർ ആയാലും കുഴപ്പമില്ല. ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെയാണ് എടുത്തിരിക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി അതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിന് ഇത്തിരി വെള്ളത്തിൻ്റെ കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്യാം. ഓക്കെയാണ്. നമ്മൾ ഉപ്പ് ടെസ്റ്റ് ചെയ്യണം. ഉപ്പ് പാകത്തിനാണോ എന്നുള്ളത് നോക്കിയെടുക്കണം. അപ്പോൾ ഞാൻ നോക്കട്ടെ. ഉപ്പ് പാകമാണ്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് ഒരു 10 മിനിറ്റ് 15 മിനിറ്റെങ്കിലും മിനിമം വെക്കണം. അപ്പോഴേ ഇതിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിക്കുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് ഇപ്പോൾ പാകമാണ്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ എനിക്ക് ടൈം ഉള്ളതുകൊണ്ട് 1 മണിക്കൂർ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ മറ്റൊരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട് അതാകുമ്പോൾ നമുക്ക് അടിക്ക് പിടിക്കാതെ കിട്ടും. എന്നും ഞാൻ ഇതിൽ തന്നെയാണ് ഫ്രൈ ചെയ്യാറ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓയിലാണ് ഒഴിച്ചത്. അത് നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പാർട്ടായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് ഉള്ളത് കൊണ്ട് 2 പാർട്ടായിട്ട് ഇട്ടേ പറ്റൂ. അപ്പോൾ 2 പാർട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യത്തെ പാർട്ട് ഫില്ലാവുകയാണ്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ മാത്രമേ ഇടാവൂ. ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോൾ ഇതിൻ്റെ പുറം കോട്ടിങ് മാത്രം ക്രിസ്പി ആയിട്ട് ഉള്ളു വേവാതെ നമുക്ക് കിട്ടും. അപ്പോൾ ചൊയ മാറും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കാം. ലോ ഫ്ലെയിമിൽ മാത്രം ഇടുക. നമുക്ക് നന്നായിട്ട് പൊരിച്ചെടുക്കാം. ഒരു 10 മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിൽ ഇത് വെക്കണം കേട്ടോ. അങ്ങനെ സമയമെടുത്ത് തന്നെ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം മറിച്ചിടട്ടെ. അധികം ഒരു ബ്രൗൺ ഷെയ്ഡാവാൻ നിൽക്കരുത് മറിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറ്റേ ഭാഗം കരിഞ്ഞു പോവും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഞാനെല്ലാം ഇങ്ങനെ മറിച്ചിട്ട് വരുന്നുണ്ട്. ഇത് നമ്മൾ ചപ്പാത്തി ആയാലും
പൂരി ആയാലും ചോറായാലും എല്ലാ ഭക്ഷണത്തിൻ്റെ കൂടെ നമുക്കിത് സൈഡ് ഡിഷായിട്ട് കഴിക്കാം. അത്രയ്ക്കും ടേസ്റ്റിയാണ്. ഞാൻ അടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്, കോരാനായിട്ടുണ്ട്. ഞാനതൊന്ന് കോരി മറ്റൊരു സേവിങ് ബൗളിലേക്ക് മാറ്റട്ടെ, എന്നിട്ട് കാണാം. ഇനി അതിലേക്ക് നമുക്ക് ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ചൂടായി നിൽക്കുമ്പോൾ തന്നെ ആ ഓയിലിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ട് ഞെരിച്ചെടുക്കണം. ഇതൊന്ന് കോരി കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില അതിലേക്കിട്ട് ഞെരിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് മിക്സ് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അതിൻ്റെ ഫ്ലേവർ ഒരു വെറൈറ്റിയാണ്. ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കോരിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. മോനെ അപ്പോൾ റെഡിയാണ്, നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ്. നല്ല ടേസ്റ്റിയാണ്. ഞാനിപ്പോൾ ഒരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കിയതാണ്. സത്യം പറയാലോ അത്രയ്ക്കും ടേസ്റ്റിയാണ്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. പിന്നെ കമൻസ് അറിയിക്കാൻ മറക്കരുത്, ഞാൻ റീപ്ലൈ തരുന്നതാണ്. ഓക്കേ.